हरे कृष्णा माता जी। हरे कृष्णा। प्रणाम माता जी। हरे എനിക്ക് कृष्णा ഫോട്ടോ എല്ലാവർക്കും ഒന്നും പ്രണാമം. കാണുന്നുണ്ടായിരുന്നില്ല മാതാജി. ഫോട്ടോ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല, വെറുതെ ശബ്ദം മാത്രമേ കേൾക്കണ്ടായിരുന്നു. ഇപ്പൊ എന്തോ ചെയ്ത് ശരിയാക്കി എടുത്തതാ. हरे कृष्णा माता जी प्रणाम. हरे हरे कृष्णा कृष्णा. माताजी। ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 12 ധ്യാനയോഗം, സോറി ഭക്തിയോഗം, ഭക്തിയോഗമാണ് അല്ലെ. നമ്മൾ അധ്യായം 12 ഭക്തിയോഗത്തെ കുറിച്ചാണ്. നമ്മള് രണ്ടാമത്തെ പാർട്ടില്, രണ്ടാമത്തെ ഭാഗം നമ്മള് ഭക്തിയോഗമാണ് അല്ലെ. ഭക്തിയോഗത്തില് ലാസ്റ്റ് അധ്യായം ഭക്തിയോഗത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ നമ്മള് കൊറേ ഈ പറയണു ഭക്തി ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തി ചെയ്ത് ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് ചെയ്താണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കാന്ന്. അപ്പൊ ഈ ഭക്തിയുത സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഭക്തി യോഗത്തിൽ, ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ കുറെ ആയി കേൾക്കുന്നു അല്ലെ, ഭക്തി ചെയ്യണം, നമ്മള് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്കറിയുന്ന ഭക്തിയുടെ സേവനം നമ്മൾ എന്താ പറഞ്ഞത്? നമുക്ക് നാമം ജപിക്കണം, ഭഗവാന് പ്രസാദം വെച്ചിട്ട് നമ്മൾ അത് സേവിക്കണം, അങ്ങനെയൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അത് മാത്രമല്ലാതെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായം നമ്മള് എന്തായിരുന്നു? വിശ്വരൂപം അല്ലെ. വിശ്വരൂപത്തില് ഭഗവാൻ എന്താ നമുക്ക് ലാസ്റ്റ് നമ്മളോട് എന്താ പറഞ്ഞത്? ഭഗവാനെ എന്ത് ചെയ്യണമെങ്കിൽ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ, ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ, വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ അവിടെ ഒരു റെക്കമെൻഡേഷൻ വേറെ നടക്കൂല, നമുക്ക് ഷോർട്ട് കട്ടുകളൊന്നും സാധിക്കില്ല. നമുക്ക് എന്ത് ചെയ്യാൻ വേണം? ഭക്തി ചെയ്താല്, ഭക്തിയുടെ സേവനത്തിലൂടെ, ഭക്തിയോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് പറഞ്ഞു. ഇനി ആ ഭക്തി എങ്ങനെയൊക്കെ ചെയ്യാം, ഭക്തിയുടെ സേവനം എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ 12ാമത്തെ അധ്യായത്തില് ഭക്തിയോഗം എന്ന് പറഞ്ഞ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അധ്യായം 12 ഭക്തിയോഗം ചെറിയൊരു അധ്യായമാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. अर्जुन उवाच एवं सततयुक्ताये भक्तास्त्वां पर्युपासते ये चाप्यक्षरमव्यक्तं तेषां योगवित्तमः. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ചോദിക്കാണ്, എന്താണ്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായിട്ട് മുന്നോട്ട് പോകുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ആരോട് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന. ഒരു മിനിറ്റ്. അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും ഭഗവാന് ഭക്തിയുടെ സേവനത്തിൽ ഉചിതമായിട്ട് മുന്നോട്ട് പോകുന്നവരാണോ, ഭഗവാന്റെ ഭക്തി സേവനത്തില് ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ്? അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ള ഭഗവാന്റെ ഒരു ബ്രഹ്മത്തെ, അവ്യക്തമായിട്ട് ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ആ ബ്രഹ്മത്തെ, ആ ജ്യോതിസിനെ ആരാധിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളത്? പക്ഷെ ഭഗവാനെ വ്യക്തിരൂപത്തില് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണത നേടാൻ സാധിക്കുന്നത്?
ആർക്കാണ് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. വ്യക്തിഭാവത്തെ ആരാധിക്കുന്നവരാണോ, പിന്നെ എന്താ പറയാ, പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നത്? കാരണം അർജുനൻ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്? നമ്മളെ ഐഡിയയിൽ എന്തായിരിക്കും? എങ്ങനെയായിരിക്കും അർജുനൻ ഭഗവാൻ ആരാധിക്കുന്നത്? ഒരു വ്യക്തിയല്ലേ, സുഹൃത്തല്ലേ, സുഹൃത്തിനെ സുഹൃത്താണ്. അപ്പൊ വ്യക്തിയായിട്ടാണോ, വ്യക്തി രൂപമില്ലാണ്ടാണോ ആരാധിക്കുന്നത്? വ്യക്തിയായിട്ടല്ലേ? അർജുനൻ ഭഗവാന് വ്യക്തിഗത രൂപത്തിലാണ് ഭഗവാൻ അർജുനൻ ആരാധിക്കുന്നത്. അപ്പൊ അർജുനന് താൻ ചെയ്യുന്നത് ശരിയാണെന്നും കൂടി അർജുനൻ അറിയണല്ലോ. താൻ ചെയ്യുന്ന വഴി അർജുനൻ അറിയാൻ സാധിക്കും. അപ്പൊ അർജുനൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണോ അവ്യക്തമായിട്ട് ആരാധിക്കുന്നതാണോ കൂടുതൽ പരിപൂർണതയുള്ളതെന്ന് അർജുനൻ ചോദിക്കണം. കാരണം തന്റെ നിലപാടും ശരിയാണോ എന്ന് അർജുനൻ അറിയാനും സാധിക്കും. അതുകൊണ്ട് ഭഗവാനോട് ചോദിക്കാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേത സമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അർജുനനോട് എന്താ ഭഗവാൻ പറഞ്ഞത്? പ്രവേശിപ്പിച്ച് എപ്പോഴും എന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്തി പരമമായ ശ്രദ്ധയോടുകൂടി മ്യൂട്ടാക്കുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത് ഇവിടെ? എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട്, എന്റെ വ്യക്തി എന്ന രീതിയിൽ എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എല്ലായ്പ്പോഴും ഭഗവാനെ വ്യക്തി രൂപത്തില് മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഏത് രൂപത്തിലാണ്? വ്യക്തി രൂപത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് പരിപൂർണത നേടുന്നവരെന്ന്, പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? ഏതക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിഭാസതേ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്തവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് നമ്മൾ ഈ പറഞ്ഞ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ, അവ്യക്തമായിട്ടുള്ള സങ്കല്പത്തെ ഉപാസിക്കുന്നവരും ഒടുവിൽ എത്തിച്ചേരുന്ന എവിടെ തന്നെയാണ്? എന്നിൽ തന്നെയാണ്, ഭഗവാനിൽ തന്നെയാണ് അവരും എത്തുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണത നേടാൻ സാധിക്കാന്ന് ഭഗവാൻ പറഞ്ഞു. പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ എന്നിട്ട് പറയാണ്, പക്ഷെ എന്നാ പോലും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഉള്ള വ്യക്തികള്, അവര് ഭഗവാനെ അവ്യക്തമായ രൂപത്തിൽ ആരാധിക്കുകയാണെങ്കിൽ അവർക്കും എങ്ങനെ എത്താൻ സാധിക്കും? ഒടുവിൽ അവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അവരും ആദ്യം അവ്യക്തമായ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കും, അതായത് ബ്രഹ്മത്തിൽ ആരാധിക്കും. ബ്രഹ്മത്തിൽ നിന്ന് അവർക്ക് പരമാത്മാവിലേക്ക് എത്തും, പരമാത്മാവിൽ നിന്ന് അവർക്ക് ഭഗവാനിലേക്ക് എത്താം. അപ്പൊ എല്ലാത്തിന്റെയും ഒടുവിലെ ലക്ഷ്യം എവിടെ തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇവർക്കും ഒടുവിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ എന്താണ്? അതിന് കുറച്ച് സമയം എടുക്കും അല്ലെ? പെട്ടെന്ന് സാധിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്ത് വേണ്ടി വരും? കുറെ ജന്മങ്ങൾ ചെലപ്പെടുക്കേണ്ടതായിട്ട് വരാം. അപ്പൊ രണ്ടാമത്തെ കൂട്ടരും അവ്യക്തവാദികളും ഭഗവാനിലേക്ക് എത്താം. പക്ഷെ എന്താണ്? പെട്ടെന്ന് പറ്റില്ല അവർക്ക്. വീണ്ടും കുറച്ചും കൂടി സമയം എടുത്തിട്ടാണ് അവര് അതിലേക്ക് എത്തുന്നത്. പക്ഷെ മറ്റവര് വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവര്, ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാൻ ആരാധിക്കുന്നവര് നേരിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തെന്താ പറഞ്ഞ? ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവത്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. എന്താ പറഞ്ഞത്? പരമപുരുഷന്റെ അവ്യക്തമായിട്ടും വ്യക്തിശൂന്യവുമായ ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ട് അല്ലെങ്കിൽ വ്യക്തിശൂന്യത്തിലുള്ള ഭാവത്തിൽ ആസക്തരചിത്തരായവർക്ക്, അതിൽ ആസക്തി ഉള്ളവർക്ക്,
അതായത് ഭഗവാന്റെ അവ്യക്തമായ രൂപത്തിൽ അല്ലെങ്കിൽ വ്യക്തി ശൂന്യമായ രൂപത്തിൽ ഒരു വ്യക്തി ഇല്ല എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഭഗവാനിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിന് എന്താണ് അതിന് കുറച്ച് പ്രയാസമായിരിക്കും പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് നമ്മൾ പറഞ്ഞു ബ്രഹ്മത്തിൽ നിന്ന് പിന്നെ അവർക്ക് എന്തറിയാൻ വേണം, പരമാത്മാവിനെ കുറിച്ച് അറിയണം, പിന്നെയാണ് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ശാരീരിക ബോധത്തിലുള്ളവർക്ക് ഈ മുന്നേറ്റത്തിലേക്ക് കുറച്ച് ദുഷ്കരമാണ്. വ്യക്തിഭാവത്തിൽ അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവർക്കും എന്താണ് അവർക്കും കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണ് ഇതിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അവർക്ക് പെട്ടെന്ന് തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് ബ്രഹ്മത്തിൽ നിന്ന് പരമാത്മാവിൽ നിന്ന് പിന്നെ ഭഗവാനിലേക്ക് കടക്കാനേ സാധിക്കുള്ളൂ. പക്ഷെ അപ്പോഴേക്കും എന്താണ് കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരാം, കുറെ വർഷങ്ങൾ പോയിട്ട് ഉണ്ടാകും അവരുടെ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥലങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇനി എന്താണ് അർച്ചാ വിഗ്രഹം എന്താന്നാ പറയുന്നത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് അതിനൊരു ഉദാഹരണം പറയുന്നത്, തെരുവില് പല സ്ഥലത്തും എന്തുണ്ടാവും, തപാൽ പെട്ടികൾ, പോസ്റ്റ് ബോക്സുകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് പോസ്റ്റ് ബോക്സിൽ ലെറ്റർ ഇടാനായിട്ട് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അവിടത്തെ ബോക്സിൽ ഇടണമെന്നില്ല. ഈ തെരുവിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ പോസ്റ്റൽ ബോക്സിന്റെ ആധികാരികമായിട്ടുള്ള ബോക്സിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, നമ്മൾ അഡ്രസ് ചെയ്ത സ്ഥലത്തേക്ക് ആ ലെറ്റർ എത്തും. അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അപ്പൊ അത് നമുക്ക് അതേ സ്ഥാനത്ത് അത് നമ്മള് പോസ്റ്റ് ബോക്സ് അല്ലാത്തൊരു ബോക്സ് അവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, അതിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാല് അത് അവിടെ തന്നെ കിടക്കുള്ളൂ, അത് എവിടെയും പോയില്ല, നശിച്ചു പോകുള്ളൂ അല്ലെ. പക്ഷെ പോസ്റ്റ് ബോക്സിൽ എവിടെ ലെറ്റർ ഇട്ടാലും അത് അവിടെ നിന്ന് എടുത്തിട്ട് അതിന്റെ മെയിൻ സെന്ററിലേക്ക് ചെല്ലും. അവിടെ നിന്ന് നമ്മൾ ഏത് അഡ്രസ്സാണ് എഴുതിയിരിക്കുന്നത് അവിടേക്ക് ആ ലെറ്റർ കിട്ടും. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതിനെ കുറിച്ച് പറയുന്നത്, അർച്ചാവിഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാല് എന്താണ്? അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്. അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത്? നമ്മുടെ ഈ ഭൗതിക ലോകത്തില് നമ്മൾ പറഞ്ഞു നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് എന്താണ് നമ്മൾ പറഞ്ഞു, അഥ ശ്രീകൃഷ്ണൻ നമ്മതി നമ്പാവേദ്രാഹ്യം ഇന്ദ്രിയഹി അല്ലെ. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് കാണാൻ സാധിക്കില്ല, നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകൾ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ ഭൗതിക ലോകത്തില് നമുക്ക് ഭഗവാനെ നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാൽ നമുക്ക് എന്താണ് ഭഗവാനെ ദർശിക്കാൻ നമുക്ക് മനസ്സിലാകില്ല അത് ഭഗവാനാണെന്ന്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അത് സാധിക്കില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാകാവുന്ന വിധത്തില്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാവുന്ന വിധത്തില് ഈ ഭൗതിക ലോകത്തില് എന്താ പറയുന്നത് ഭഗവാന്റെ അവതാരമായിട്ടുള്ളതാണ് എന്ത്, ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്. അത് ഈ ഭൗതിക ലോകത്തില് നമുക്ക് ഈ ഭൗതികമായ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്, ഭഗവാന്റെ തന്നെ അവതാരമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ് ഈ അർച്ചാ വിഗ്രഹങ്ങള്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ എന്ത് സമർപ്പിച്ചാലും അത് എവിടേക്കാണ് എത്തുന്നത്, ഭഗവാന്റെ പാദത്തിലായിരിക്കും എത്തുന്നത്, ഭഗവാനാണ് എത്തുന്നത്. കാരണം നമ്മൾ ഈ തപാൽ ബോക്സിനെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് കാണാവുന്ന വിധത്തില്, നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരം, ഈ ലോകത്തിലെ ഭൗതിക ലോകത്തിലുള്ള ഭഗവാന്റെ അവതാരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായി പറഞ്ഞത്? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമിന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എന്താ പറഞ്ഞത്, എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട്
എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞ എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ എന്ത് ചെയ്യുന്ന പറഞ്ഞത് ഞാൻ ഈ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന്, ഈ സമുദ്രത്തിൽ നിന്ന് കര കയറ്റുന്ന ഭഗവാൻ പറയാണ് ഇവിടെ. അപ്പൊ എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക, സർവകർമ്മങ്ങളും ഭഗവാന് തന്നെ സമർപ്പിക്കുക, പിന്നെ മനസ്സ് ഭഗവാനിൽ തന്നെ സ്ഥിരാക്കി വെക്കുക, ഭഗവാനിൽ തന്നെ മനസ്സൂന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്, അവരെ ഭഗവാൻ ഈ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന്, ഈ സമുദ്രത്തിൽ നിന്ന് കര കയറ്റുമെന്നുള്ളത് ഭഗവാനോട് പറയാണ്. അപ്പൊ ഇവിടെ ഒരു പിക്ചർ ആണ് പറയുന്നത്. ഈ പിക്ചർ കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അതായത് ഈ പിക്ചർ വെച്ചിട്ടൊരു സ്റ്റോറി പോലെ നമ്മളുടെ ജീവിതം പറയാണ് ഇതിലൂടെ. ഈ പിക്ചർ വെച്ചിട്ട്, അതായത് മൃത്യു സംസാര സാഗരത്തിൽ നമ്മൾ പറഞ്ഞു കര കയറ്റുന്നതിനെ കുറിച്ച് അല്ലെ. നമ്മൾ എങ്ങനെയാണ് ഈ മൃത്യു സംസാര സാഗരത്തിന് നമ്മൾ സ്വയം മറന്ന് ഇതിൽ മുഴുകി നിൽക്കുന്നത് നമുക്ക് പറഞ്ഞുതരാണ്. ഇതില് നമ്മളൊരു ആനനെ കാണുന്നുണ്ട്, ഒരു മരം ഉണ്ട്, ആ മരത്തിന്റെ കൊമ്പില് 2 എലികളുണ്ട്, ഒരു കറുത്തതും വെളുത്തതായിട്ടുള്ള 2 എലികളുണ്ട്. അതിന്റെ മുകളിലത്തെ കൊമ്പിൽ ഒരു തേനീച്ചക്കൂടുണ്ട്, അതിൽ നിന്ന് തേൻ ഇറ്റിട്ട് വീഴുന്നുണ്ട്. തേനീച്ചകള് ആ ജീവാത്മാവിന്റെ ചുറ്റും പറക്കുന്നുണ്ട്. ആ ജീവാത്മാവ് തൂങ്ങിക്കിടക്കുന്ന കൊമ്പിന്റെ അറ്റത്ത് ആരുണ്ട്? ഭഗവാൻ കൈനീട്ടി ഇരിക്കുന്നുണ്ട്. താഴെ ഒരു കുളത്തില് കുറച്ച് സർപ്പങ്ങളുണ്ട് അല്ലെ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൽ കാണുന്നില്ലേ? ഇനി ഇതില് കാണുന്നുണ്ട് അല്ലെ. നമ്മൾ ഇതില് ഈ മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. അപ്പൊ ഈ മരം നമ്മളെ ഭൗതിക പ്രകൃതിയാണ്. നമ്മളെ ഈ ജന്മം, അതായത് ഈ ജന്മത്തെ കർമ്മഫലങ്ങളൊക്കെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതാണ് പറയുന്നത് ഈ മരം. ആന എന്ന് പറയുന്നത് നമ്മളെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലങ്ങളാണ്. ആന നമ്മളെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലങ്ങള്. പിന്നെ എലികള് രാവും പകലും, ആ കറുത്ത എലി എന്ന് പറയുന്നത് രാത്രി, വെളുത്ത എലി എന്ന് പറയുന്നത് പകലുമാണത്. ഇപ്പൊ രാവും പകലാണ് എലികൾ. ആ എലികൾ അവിടെ ഇരുന്നിട്ട് ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാത്രിയും പകലും കഴിയുമ്പോൾ നമ്മളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ എലികള് ആ മരത്തിന്റെ കൊമ്പിൽ ഇരുന്ന് ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് എലികള്. ഈ തേനീച്ചക്കൂട്ടില് ആ തേനീച്ചകള് നമ്മുടെ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് എന്ത്, ഈ തേനീച്ചകള്. മനസ്സിലായ? തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. ആ തേനീച്ച കൂട്ടിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. തേനീച്ചക്കൂട്ടിൽ നിന്ന് ഇറ്റി വീഴുന്ന തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. അടുത്ത് കൈ നീട്ടിട്ട് ഭഗവാനുണ്ട്. താഴെ കുളമുണ്ട്, ആ കുളത്തില് സർപ്പങ്ങളുണ്ട്. ആ സർപ്പങ്ങള് മൃത്യുവിനെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ്. മനസ്സിലായ? എല്ലാ പിക്ചറുകളും പറഞ്ഞത് ആന നമ്മളെ കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലം, മറ്റേ മരം ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള്, എലികള് കറുത്തെലി രാത്രി, വെളുത്തെലി പകല്, തേനീച്ചകള് നമ്മളെ എന്താണ് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്, തേന് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. ഭഗവാൻ അവിടെ ഇരിക്കുന്നുണ്ട് കൈ നീട്ടിട്ട്. താഴത്ത് സർപ്പങ്ങള്, അത് നമ്മളെ മൃത്യുവിനെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി ഇതിന്റെ കണക്ഷൻ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലമായിട്ടുള്ള ആന ആ മരം പിടിച്ച് കുലുക്കുമ്പോ, ഈ ജന്മാണ് അല്ലെ, ഈ ജന്മത്തിലെ ഫലങ്ങൾ അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയാണിത്. ആ മരം പിടിച്ച് കുലുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ തേനീച്ച കൂടങ്ങടെ ഇളക്കും അല്ലെ. ആ തേനീച്ച കൂടങ്ങടെ ഇളകിയിട്ട് അതിൽ നിന്ന് തേനീച്ചകൾ വന്നിട്ട് എന്ത് ചെയ്യും? ഈ ജീവാത്മാവിനെ കുത്തും. ആ ജീവാത്മാവിനെ കുത്തുമ്പോ ആ ജീവാത്മാവിന് വേദന ഉണ്ടാവും അല്ലെ. ഒപ്പം തന്നെ എന്തും ഉണ്ടാവും അവിടെ? തേനും ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. അപ്പൊ ആ കുത്തുമ്പോ വേദനയുണ്ട്, ഒപ്പം തന്നെ തേനും കിട്ടും. അപ്പൊ ഈ വ്യക്തിക്ക് കുത്തുമ്പോ വേദന എടുക്കുമ്പോ നമ്മളത് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമുക്ക് ചെറിയൊരു സുഖം എന്നുള്ള രീതിയിൽ ഇടയ്ക്ക് തേനും കിട്ടും. അപ്പൊ നമുക്ക് സന്തോഷം വരും. അപ്പൊ നമുക്ക് ഈ വല്ലപ്പോഴും കിട്ടുന്ന തേനിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ തേനീച്ചയുടെ കുത്തും കൊണ്ട് സഹിച്ചവിടെ കെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ ദുഃഖസാഗരാണ് നമ്മളെ ഈ ഭൗതിക ലോകം എന്ന് പറയും. ഭൗതിക ലോകത്തില് വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ദുഃഖങ്ങളും സഹിച്ച് നമ്മളവിടെ കെടുക്കാണ്, കടിച്ചു തൂങ്ങി നിൽക്കാണ് നമ്മള്.
അടുത്ത് തന്നെ ആര് നിൽക്കുന്നുണ്ട്? ആ എലികൾ എന്താണ്? നമ്മളെ ജീവിതം, നമ്മളെ ആയുസ് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് എലികള്. അപ്പൊ ഏത് സമയത്തും ആ മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞാൽ താഴ്ത്തിക്ക് വീഴും നമ്മള്. പക്ഷെ ആര് ചിന്തിക്കുന്നില്ല അത്? നമ്മൾ ജീവാത്മാക്കൾ ചിന്തിക്കുന്നില്ല. തൊട്ടടുത്ത് കൈ നീട്ടിയിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്. ആ കൈയൊന്ന് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് ആ ഭഗവാൻ നമ്മളെ രക്ഷിച്ച് ആ പാമ്പിന്റെ ഇടയിൽ വീഴാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഒടിഞ്ഞു കൊമ്പ് വീഴുന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷെ നമ്മൾ അപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് ആ മരത്തിന്റെ കൊമ്പുമ്മല് തൂങ്ങിക്കിടക്കണം. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് നമ്മള്, വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ ആ ഭഗവാനൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഇതിൽ നിന്ന് കരകയറാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളത് ചിന്തിക്കുന്നില്ല. അതാണ് നമ്മൾ എന്താ പറയുക, മൃത്യു സംസാര സാഗരത്തിൽ നമ്മൾ എങ്ങനെയാണ് ജീവിതത്തില് മോചനം നേടാം എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മള് ഒന്നും ചെയ്യാനോ ഒന്നും ആഗ്രഹിക്കില്ല. നമ്മൾ വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് ദുഃഖങ്ങൾ വന്നാൽ അത് നമ്മൾ സഹിച്ച് നമ്മൾ അവിടെ നിൽക്കാണ്. അടുത്ത സുഖം വരുമല്ലോ അതിന് വേണ്ടിയിട്ട് മാത്രം. മനസ്സിലായോ ടീച്ചറ്? മനസ്സിലായി മാതാജി. വീണ്ടും പറയണോ? വേണ്ടല്ലോ. വേണ്ട. അപ്പൊ ഇതാണ് നമ്മളുടെ ഒക്കെ അവസ്ഥ. അപ്പൊ ഇനി 8ാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഭക്തിയുടെ സേവനങ്ങള് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിയോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭക്തിയോഗം ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം, ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളില് പറഞ്ഞു തരുന്നത് അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ എന്താ പറയണത്? മയ്യേവ മന ആതസ്വ മയി ബുദ്ധി നിവേശയ നിവാശിഷ്യസി മയ്യേവ അതാ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യം തന്നെ ഭഗവാൻ പറയുന്നത് എന്താണ്? നീ ഒരു കാര്യം ചെയ്യാ, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ, ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം? ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിനക്ക് എപ്പോഴും എന്നിൽ തന്നെ വാഴാനായിട്ട് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കാനാണ് ആദ്യം പറയുന്നത്. അതെങ്ങനെയാണ്? ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ ഭക്തൻ ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനുമായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ എന്താ പറയണത്? ഭഗവാന്റെ ഫസ്റ്റ് നമ്മളോട് പറഞ്ഞ പോയിന്റ് എന്താണ്? ഭഗവാന് എന്ത് ചെയ്യണം? മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞത്. അതെങ്ങനെ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും ഭഗവത് പ്രസാദം സ്വീകരിച്ചുകൊണ്ടും ഭഗവാന്റെ പ്രസാദം കഴിച്ചുകൊണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുമ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുന്നു പറഞ്ഞു. ഒന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ശ്രമിക്കുക. അതായത് ഭഗവാന്റെ നാമം ജപിക്കണം, അതുപോലെ തന്നെ ഭഗവാൻ പ്രസാദം ഭഗവാനെ നിവേദിച്ച് ആ പ്രസാദം കഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവത് പ്രസാദം സ്വീകരിക്കണം. കാരണം ഈ രണ്ട് കാര്യം ആരാണ് ചെയ്യുന്നത്? നമ്മളെ ഏത് ഇന്ദ്രിയാണ് നമ്മുടെ ഈ രണ്ട് പ്രവൃത്തി ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുന്നതും ഭഗവത് പ്രസാദം കഴിക്കുന്നതും ഏത് ഇന്ദ്രിയാണ് ഉപയോഗിക്കുന്നത്? നമ്മള് അപ്പൊ ഈ നാക്കാണ് നമ്മൾ ഫസ്റ്റ് കൺട്രോൾ ചെയ്യണം. അപ്പൊ ഭഗവാൻ ഫസ്റ്റ് പറയണത് എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ബുദ്ധിയെ വ്യാപരിക്കുക. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം നീ എന്താണ്? നാവിനെ കൺട്രോൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നാമം ജപിക്കാനും ഭഗവത് പ്രസാദം കഴിക്കാൻ പറയുന്നത്. നമ്മൾ തന്നെ ഒന്ന് ആലോചിക്കുക, നമ്മളെ ഇന്ദ്രിയങ്ങളില് നമുക്ക് 2 കണ്ണുണ്ട് ഇല്ലേ? ആ 2 കണ്ണുകൊണ്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയല്ലേ കാണുന്നത്? ഒരു കണ്ണുകൊണ്ട് വേറെ അല്ല നമ്മൾ കാണുന്നത് അല്ല. നമ്മളെ ചെവി കൊണ്ട് കേൾക്കുന്നത് അങ്ങനെ തന്നെയല്ലേ? ഒരേ കാര്യങ്ങൾ 2 ചെവിയിൽ നമ്മൾ കേൾക്കുന്നത്. പിന്നെ നമ്മളെ മൂക്കിന്റെ ആ ദ്വാരങ്ങള്, അതും നമ്മൾ എന്താണ് ശ്വസിക്കുന്നത്? ഒരേ വായു തന്നെയല്ലേ 2 മൂക്കിലും നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്?
പക്ഷെ നാവ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ട് പ്രവർത്തിക്കാണ് ഈ ഭഗവാൻ ഒരു നാവ് കൊടുത്തിരിക്കുന്നത് അല്ലെ? ഭക്ഷണം കഴിക്കാൻ ഈ നാക്ക് തന്നെ ഉപയോഗിക്കുന്നു, സംസാരിക്കാനും ഈ നാക്ക് തന്നെ ഉപയോഗിക്കുന്നു. അപ്പോ ഈ നാവിനെ കൺട്രോൾ ചെയ്യാനാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. പക്ഷെ മറ്റുള്ള ഇന്ദ്രിയങ്ങൾ ശരിക്കും രണ്ടും ഒരേ പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്. രണ്ട് കണ്ണുണ്ടായാലും നമുക്ക് കാണാനാണ്, രണ്ട് ചെവി നമ്മൾ കാണാനാണ്, രണ്ട് മൂക്കും നമ്മള് മണക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നാവ് സത്യത്തിൽ നമുക്ക് രണ്ടെണ്ണം തരണ്ടേ? അങ്ങനെ നോക്കുമ്പോ ചിന്തിച്ചിട്ടുണ്ട് ആരെങ്കിലും? രണ്ട് നാവ് നമുക്ക് വേണ്ട, ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണം, ഒന്ന് സംസാരിക്കാൻ വേണം അല്ലെ? പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാൻ ഒരെണ്ണം തന്നത്? ഒരെണ്ണം തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല നമുക്ക് അല്ലെ? ആലോചിച്ചിട്ടുണ്ട് ആരെങ്കിലും അത്? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഇപ്പൊ ചിന്തിച്ചോ നമ്മള്? കാരണം നമുക്ക് ഏറ്റവും ചെയ്യാൻ ബുദ്ധിമുട്ട് ഒരെണ്ണെങ്കിലും പറ്റാത്തത് കൊണ്ട് ഭഗവാൻ അത് തന്നതായിരിക്കും നമുക്ക് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനും നമുക്ക് പ്രസാദം കഴിക്കാൻ നോക്കാം, ഒപ്പം തന്നെ ഭഗവാന്റെ നാമം ജപിക്കാൻ നോക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നാവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഇനി അഥചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തഥോ മാമി ചാപ്തും ധനഞ്ജയ. ഒന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞ? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ശ്രമിക്കുക. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, ഭഗവാന് നിവേദിച്ചതിന് ശേഷം ആ പ്രസാദം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. ഇനി അത് നിനക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, ഇപ്പൊ നാമം ജപിക്കാനായിട്ട് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്നു, നിനക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നീ എന്ത് ചെയ്യണം? രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു കൊടുക്കാണ്. അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ആ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് ഇത് ചെയ്യണം, ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഒരു ആചാര്യനിൽ നിന്ന്, ഒരു ആചാര്യനെ കണ്ടെത്തി ആ ആചാര്യനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പാലിക്കണം. അതായത് രാവിലെ നേരത്തെ എഴുന്നേറ്റ് നമ്മള് കുളിച്ച് ശുദ്ധമായിട്ട് എന്താണ് ഭഗവാന്റെ നാമം ജപിക്കണം, ആരതികൾ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ ആ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ ഭക്തിയോഗത്തിൽ നമ്മൾ പറയുന്ന പ്രൊസീജിയർ. രാവിലെ എണീറ്റ് നാമം ജപിക്കുക, പിന്നെ ഭഗവാന്റെ എന്താ പറയാ മംഗളാരതികൾ അറ്റൻഡ് ചെയ്യുക, മംഗളാരതിയൊക്കെ അറ്റൻഡ് ചെയ്യുക, പിന്നെ ഭഗവാന്റെ നാമം ജപിക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ അത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ആരെ സഹായം മേടിക്കുന്നത്? ഒരു ഗുരുവിന്റെ സഹായം മേടിക്കുന്നത്. കാരണം അപ്പൊ നമ്മളൊരാൾ കൺട്രോൾ ചെയ്യാനുണ്ടാവുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്യും. നമ്മൾ സ്വന്തം ഇഷ്ടമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനാണ് നമ്മൾ ആരെ സഹായം എടുക്കുന്നത്? ഗുരുവിന്റെ സഹായം എടുക്കണം. നമ്മളെ കൺട്രോൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളത് ചെയ്തു പോകും. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? ഒന്നാമത്തത് പറഞ്ഞു, മനസ്സിനെ വ്യാപരിച്ച് ബുദ്ധിയെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം, ബുദ്ധിയെ ഭഗവാനിൽ തന്നെ ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കണം. രണ്ടാമത്തെ പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? രണ്ടാമത്തെ പറഞ്ഞു, അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പ്രാപിച്ച് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാൻ ശ്രമിക്കുക. അതായത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യണം? ആ ഗുരുവിന്റെ പരിശീലനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളൊരാൾ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതനുസരിച്ച് നമ്മൾ ചെയ്യും. അപ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കി എടുക്കാനായിട്ട് നമ്മള് പതുക്കെ നമ്മളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യാണ് അല്ലെ, ഒരു ആളുടെ സഹായത്തോടെ. അങ്ങനെ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് ക്ലിയർ ആയല്ലോ. ഒന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യാം? എന്താണ് പറഞ്ഞത്? ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കണം, അതായത് നാമം ജപിക്കണം, പിന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കണം. രണ്ടാമത് പറഞ്ഞു, അത് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതില് നമ്മൾ പറയുന്നത് എന്താണ്? നമുക്ക് സ്വമേധയാ നമ്മൾ ഉള്ളിൽ ഉണ്ടാകും, അങ്ങനെയുള്ളവർക്ക് അത് നേരെ ചെയ്യാം. അല്ലാത്തവർക്കാണ് ഇതെന്തിന്റെ വളർത്തിയെടുക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പൊ ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരു പറയുന്നതനുസരിച്ച്, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ എന്താണ് ഇതിൽ ഓരോ സ്റ്റെപ്പുകൾ നമ്മൾ ഫോളോ ചെയ്ത് പതുക്കെ നമ്മൾ എന്തിലേക്ക് എത്താണ്? ഭക്തിയിലേക്ക് എത്താണ്. കാരണം എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഭഗവാനോടുള്ള സ്നേഹമുണ്ട്. നമ്മൾ പറഞ്ഞു ഓൾറെഡി, എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ ചിലവരുടെ ഉള്ളിൽ അത് പെട്ടെന്ന് മനസ്സിലാകും, ചിലവർക്ക് അത് സമയമെടുക്കും. അപ്പൊ അത് തെരഞ്ഞ് അത് പുറത്തേക്ക് എടുക്കാനായിട്ട് ഒരാളുടെ സഹായം നമുക്ക് വേണ്ടി വരും. അവിടെയാണ് നമുക്ക് ഗുരുവിന്റെ ഒരു ആവശ്യം വരുന്നത്. അങ്ങനെ ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്,
ഭക്തിയെ പരമാവധി ഭഗവാനെ പ്രാപിക്കാനായിട്ട് തന്നെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിക്കണം. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു ഭക്തിയോഗത്തിന്റെ നിബന്ധനകളെ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താൻ പറഞ്ഞു. 2 പോയിന്റ് ക്ലിയർ ആയല്ലോ? ഹരേ കൃഷ്ണ. കാര്യത്തിൽ എന്താ പറയുന്നത്? ഇങ്ങനെയായിട്ട് നാമം ജപിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാ പറയുന്നത്. ഇനി ഭഗവാൻ പറയാണ്, ഇനി അത് നിനക്ക് സാധിക്കില്ല എന്ന് വിചാരിക്കും. നീ ഈ പറഞ്ഞ കാര്യം നിനക്ക് സാധിക്കില്ല, നീ ഭയങ്കര തിരക്കുള്ള വ്യക്തിയാണ്, നിനക്കൊട്ട് സമയമില്ലാത്തൊരു വ്യക്തിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത വഴി എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അഭ്യാസേഭ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മതർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇനി ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് നിനക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ നിനക്ക് അത് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അതായത് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചാൽ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഈ പറഞ്ഞ 2 കാര്യങ്ങളും നിനക്ക് അനുസരിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് നിനക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് പറയുന്നത്? ഇപ്പൊ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നുണ്ട് ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ കാണില്ലേ? ആ വ്യക്തി എന്ന് പറയുന്നത് ആൽഫ്രഡ് ഫോർഡ് ആണത്. ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞാല് ഫ്രോഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. ഫ്രോഡ് കമ്പനി ഉണ്ടല്ലോ, കാറിന്റെ ഒക്കെ, ആ കമ്പനിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. ശ്രീല പ്രഭുപാദന്റെ ശിഷ്യനും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വലിയ ബിസിനസ്മാൻ ആണ്, ബില്യണയർ സെർവന്റ് ആണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ നാമം ജപിക്കാനോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സമയമില്ല എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. അതായത് എങ്ങനെയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറയാണ്? സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. എങ്ങനെയൊക്കെ ചെയ്യാം? സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഓഫീസ് അല്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടാക്കാനായിട്ട് സഹായിക്കാനായിട്ട് സാധിക്കും. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതും ഉണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കണം. അപ്പൊ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കാനായിട്ട് സഹായിക്കാം. പിന്നെ തന്നെ തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാണ്ട് നമ്മുടെ കർമ്മഫലം നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ കർമ്മഫലത്തിന്റെ ഒരു ചെറിയ ശതമാനം നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സമ്മാനശാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പോൾ എന്താ പറയുന്നത്? മൂന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞ? നമ്മള് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റണമെങ്കിൽ ചെയ്യാം. നമുക്ക് അമ്പലം പണിയാനായിട്ട് സഹായിക്കാം, ഓഫീസ് ഇടാനായിട്ട് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് കർമ്മഫലം ഉപയോഗിക്കാനും കൂടി സാധിക്കാത്ത വ്യക്തിയാണെങ്കിലോ അതിന്റെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരിപൂർണത നേടാനും ഭഗവാന്റെ സമുന്നതിയിലെത്താനും നമുക്ക് സഹായിക്കും. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ പറഞ്ഞു ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കാൻ പറഞ്ഞു? മനസ്സിന് എന്താ പറഞ്ഞു? ഒന്നാമത്തെ പോയിന്റ് മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിക്കാൻ. രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞ? നമുക്ക് ഒരു എന്താ പറയാ, ഗുരുവിനെ കണ്ടെത്തിട്ട് ആ ഗുരുവിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. എന്നോടാണ് പറയുന്നത്? എന്നോടാണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തെ പോയിന്റിൽ എന്താ പറഞ്ഞത്? എന്നിട്ട് അത് ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞു ഭഗവാനിലെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, മനസ്സൂന്നിക്കൊണ്ട് ബുദ്ധിയെ വ്യാപരിക്കുക. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു എന്താ പറഞ്ഞത്? അഭ്യാസത്തോടെ തന്നെ പ്രാപിക്കുക. ആചാര്യൻ വഴി സഹായത്തോടെ ഹരേ കൃഷ്ണ. രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞ? നമ്മൾ പറഞ്ഞു ഒരു ആചാര്യനിലൂടെ. നിബന്ധനകൾ പാലിച്ചു. സോറി ട്ടോ, ഞാൻ സംസാരിക്കുന്ന വെച്ചിട്ടാട്ടോ മ്യൂട്ട് ചെയ്തത്. അപ്പൊ ഒരു ആചാര്യനിലൂടെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് ഭക്തിയിലേക്ക്
കറന്നിട്ട് പരിപൂർണതയിൽ നേടാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ ഒരു പരിശീലനത്തിലൂടെ നമ്മൾക്ക് അവിടേക്ക് എത്താൻ സാധിക്കും. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ല, എന്താണ് അടുത്ത സ്റ്റെപ്പ് പറഞ്ഞത്? നമുക്ക് ഇപ്പൊ സാമ്പത്തികമായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസോ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സഹായിക്കാം. കാരണം ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നമുക്ക് മാത്രം കാണാൻ സാധിക്കുന്നതല്ലല്ലോ. ഇപ്പൊ നമ്മൾ കാണുന്ന ക്ഷേത്രങ്ങള് എത്രയോ വർഷങ്ങൾ മുന്നേ പണിതിട്ടുള്ളതായിരിക്കും. അന്ന് ആരുടെയൊക്കെ ഒരു സഹായം കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടാണ് മുൻകൈ എടുത്തുകൊണ്ടാണ് ആ ഒരു ക്ഷേത്രം വന്നതും നമുക്ക് ഇന്ന് അവിടെ ആരാധിക്കാനായിട്ട് അവസരം കിട്ടും. അഥവാ അതേപോലെ തന്നെ നമ്മള് എത്രയോ ജന്മങ്ങള് നമുക്ക് എന്താ പറയാ പുണ്യം കിട്ടുന്ന പറയേണ്ടത്, എന്ന് മോക്ഷം കിട്ടാൻ സാധിക്കും നമ്മൾ ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ പൈസ കൊടുക്കാന്ന്, ക്ഷേത്രം പണിയാനായിട്ട് പൈസ കൊടുത്തു കഴിഞ്ഞാല്. അപ്പൊ അങ്ങനത്തെ ക്ഷേത്രങ്ങൾ പണിയാനായിട്ട്, പിന്നെ പുസ്തകങ്ങൾ, ഇപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത ഒക്കെ ഇതേപോലെ തന്നെ ഒരാള് സ്പോൺസർ ചെയ്തതായിരിക്കും ഈ ബുക്കുകളൊക്കെ, ഇപ്പൊ ഈ അടിച്ചിറക്കിയിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ അങ്ങനെ ഒരാള് ചെയ്തതായിരിക്കും. അപ്പൊ ഒരു സെൻട്രലായിരിക്കും ഇതൊന്നും ചെയ്യണത്, ഒരു ഭക്തന്മാരായിരിക്കും ഇപ്പൊ 50 ബുക്ക് അല്ലെങ്കിൽ 500 ബുക്ക് 1000 ബുക്ക് 10000 ബുക്കൊക്കെ സ്പോൺസർ ചെയ്തിട്ട് ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ നമ്മളെ ഈ പറഞ്ഞ പോലെ ഭക്തിയുടെ സേവനം നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പിന്നെ കർമ്മഫലത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ കർമ്മം ചെയ്തിട്ട് അതിന് കിട്ടുന്ന പ്രതിഫലത്തിന്റെ 1%, എത്ര ശതമാനം നമുക്ക് എവിടേക്ക് കൊടുക്കാം? ഒരു ചെറിയ ശതമാനമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. ശരിക്കും നമ്മളെ ഭക്തി സാമർത്ഥ്യ സിന്ധുലൊക്കെ പറയുന്നുണ്ട് 25% കൊടുക്കണം എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? 25 അല്ല 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക്, 25% സ്വന്തം കാര്യത്തിന്, 25% ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട്, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ പ്രചരിപ്പിക്കാനായിട്ട് ഇങ്ങനത്തെ ചെലവുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ ഒരു കർമ്മഫലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ 3 കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു. ഒന്ന് ഭഗവാനിൽ എന്ത് പറഞ്ഞത്? ബുദ്ധിയെ വ്യാപരിക്കാനായിട്ട് അല്ലെ, മനസ്സിൽ നിയന്ത്രിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിക്കാൻ പറ്റും. രണ്ടാമത്തത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മികമായിട്ട് പുരോഗതി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. മൂന്നാമത്തെ നമുക്ക് അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അമ്പലം പണിയാനോ ക്ഷേത്രത്തിന്റെ ഓഫീസ് പണിയാനോ സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം, പിന്നെ അതൊക്കെ ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ ആ കർമ്മഫലങ്ങളുടെ ഒരു നിശ്ചിത ശതമാനം നമുക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും 3 കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്നു പറഞ്ഞു. ഇനി ഇതും നിനക്ക് ചെയ്യാൻ പ്രയാസാണെങ്കിൽ ഭഗവാൻ പറയണ, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ പ്രയാസാണെങ്കിൽ അടുത്ത കാര്യം പറയുന്നുണ്ട്. അഥേതാപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അടുത്ത് പറയുന്നുണ്ടെങ്കിൽ ഇതും നിനക്ക് പറ്റില്ലെങ്കിൽ നീ അടുത്ത് എന്ത് ചെയ്യണം? എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി നിനക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനാവാൻ ശ്രമിക്കുക. അപ്പൊ കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കാനായിട്ട് എല്ലാ പ്രവർത്തനങ്ങളും എന്താ പറഞ്ഞ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു വ്യക്തി കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കാൻ കാണുമ്പോ പല തടസ്സങ്ങളും നമുക്ക് ഉണ്ടാവാം. അപ്പൊ നമുക്ക് ചിലപ്പോ കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ഒക്കെ നമുക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ നമുക്ക് ഉണ്ടാകാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുമ്പോ അങ്ങനത്തെവർക്ക് എല്ലാവർക്കും ഇഷ്ടക്കേടുണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? കൃഷ്ണാബോധത്തിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള കുടുംബത്തിൽ ഇപ്പൊ നമുക്ക് മാത്രം ഇതിനോട് താല്പര്യമുള്ള, മറ്റുള്ളവർക്കൊന്നും ഇത് കൊടുക്കാൻ താല്പര്യമില്ല. അങ്ങനെ കൂട്ടരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇരുന്നിട്ട് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലിൽ, ആശുപത്രികളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവര്, അങ്ങനത്തെ സാമൂഹിക സ്ഥാപനങ്ങള്, ആ സ്ഥാപനങ്ങളിലേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഈ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്ക് അവിടേക്ക് കൊടുക്കാം. ഈ പറഞ്ഞ പോലെ നമുക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആർക്ക് എങ്ങനെയുള്ള സ്ഥാപനങ്ങളായിരിക്കണം? ഒന്നില്ലെങ്കിൽ ഹോസ്പിറ്റലുകളായിരിക്കണം, സാമൂഹ്യ സ്ഥാപനങ്ങളായിരിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം. അല്ലാണ്ട് ലാഭം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യണം അങ്ങനത്തെ ഹോസ്പിറ്റലിലേക്ക് അവിടെ കൊടുക്കാനല്ല പറയുന്നത്. ഇതേ രീതിയിൽ നമുക്കറിയാം ഭക്തന്മാരാണ്, അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഹോസ്പിറ്റൽ നടത്തുന്നത് ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണെങ്കിൽ അവിടെ കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരിപൂർണതയിലേക്ക്
എത്താനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ നാലാമത്തെ കാര്യം പറയുന്നതാണ്, ഇപ്പൊ നമുക്കത് അതിനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ല, നമ്മളെ സാഹചര്യം അതിന് അനുകൂലമല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സർവ്വകർമ്മ ഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ അതിന് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലുകളിലേക്കോ സാമൂഹ്യ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇപ്പൊ ഇതും നിനക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത് എന്താ പറയണത്, ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ്യ ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫല ത്യാഗാനന്തരം എന്താ പറയണത്. ഇനി ഈ പറഞ്ഞ രീതിയിൽ നിനക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത് എന്താ പറയണത്, ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. നീ എന്ത് ചെയ്യണം, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുന്നു. അപ്പൊ നീ ഈ പറഞ്ഞ രീതിയിൽ നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചു, അപ്പൊ നീ എന്ത് ചെയ്യണം, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക, ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. കാരണം ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ജ്ഞാനത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്, ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കാൻ. കർമ്മഫലം എന്തുകൊണ്ടെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. അതിനേക്കാൾ വിശേഷമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശേഷമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കല്. കാരണം ത്യാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനഃശാന്തി കിട്ടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജ്ഞാനം നേടുമ്പോ നമുക്ക് പറഞ്ഞു, ജ്ഞാനത്തിലൂടെ നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കുമ്പോ ധ്യാനത്തിൽ നമുക്ക് ആരെയാണ് നമ്മൾ ആരാധിക്കുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിക്കുകയാണ് അല്ലെ, പരമാത്മ രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കുകയാണ്. കുറെ വർഷങ്ങൾ എടുക്കാം നമുക്ക്. അങ്ങനെ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഭഗവാനെ പ്രാപിക്കാനായിട്ട്, പരമാത്മ രൂപത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പിന്നീട് നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ധ്യാനത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ജ്ഞാനം നേടിക്കഴിഞ്ഞ ഗുണം എന്താണ്, ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റുള്ളവരെയും കൂടി നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഈ ഭക്തിയോഗത്തില് ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം, ഭക്തിയോഗം നമുക്ക് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറയുന്നത്. എന്തൊക്കെയായിരുന്നു 5 കാര്യങ്ങള്? ഹരേ കൃഷ്ണ. എങ്ങനെയൊക്കെയാണ് ചെയ്യാന്ന് പറഞ്ഞത്? ഫസ്റ്റ് ഏതാ പറഞ്ഞത്? ആ ജ്ഞാനത്തെക്കാൾ വിശിഷ്ട മറ്റു കർമ്മഫലങ്ങളെ ത്യജിക്കൽ. ത്യാഗത്തിൽ മനസ്സ് ഭഗവാനിൽ തന്നെ, മനസ്സ് ഭഗവാനിൽ തന്നെ എന്താ പറയാ, ഉറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ശ്രമിക്കാൻ പറ്റും. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു, അത് ചെയ്യാൻ അതെ ആചാര്യനിലൂടെ നമ്മള് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാനെ ജ്ഞാനം നേടി ഭഗവാനെ ആയ പരിശീലനത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് പറഞ്ഞു, നമ്മള് പ്രസിദ്ധീകരിക്കാനൊക്കെ അങ്ങനത്തെ ഒക്കെ സഹായങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു, അത് നമ്മളിപ്പോ ചിന്തിക്കും അതും ഇതും തമ്മിൽ എന്താ കണക്ഷൻ. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞു വരുമ്പോ അത് പതുക്കെ ചെയ്ത് വരുമ്പോ നമുക്ക് അറിയാതെ നമ്മൾ എവിടേക്ക് കിടക്കാണ്, നമ്മള് ഭക്തിയിലേക്ക് കടന്നു പോകും നമ്മള്. അപ്പൊ നമ്മളെ ഉള്ളിൽ എന്ത് വരികയാണ്, സാധാരണ നമുക്ക് അതിലേക്ക് കടന്നിട്ട് നമുക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ലാസ്റ്റ് എന്ത് പറഞ്ഞു, ജ്ഞാനം നേടാൻ പറഞ്ഞു അല്ലെ. ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ ഗുണം, ജ്ഞാനത്തിനേക്കാളും ശേഷമാണ് എന്ത്, ധ്യാനം എന്ന് പറയുന്നത്. ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 5 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നത് അല്ലെ. മനസ്സിലായി 5 കാര്യങ്ങള്? മനസ്സിലായി. അങ്ങനെയൊക്കെ ഭക്തി
ഭക്തി ചെയ്യാനായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മത് ഭക്ത സമേ പ്രിയ. ഇനി ഭഗവാൻ പറയാണ്, ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, പക്ഷെ എങ്ങനെയായിരിക്കണം അവർ ചെയ്യേണ്ടത്? അത് ഭഗവാൻ പറയുന്നത് അവരെങ്ങനെയാണ് സേവിക്കേണ്ടതെന്നുള്ളത്. ഭഗവാന് ഈ ഗുണങ്ങളോട് കൂടിയിട്ട് വേണം ഭഗവാൻ അവര് സേവിക്കാൻ. എന്തൊക്കെയാണ്? മാത്സര്യം കൂടാതെ, അവർക്ക് മാത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല, മത്സരത്തിനൊരു ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. പിന്നെ സർവ്വജീവസത്തുക്കളുടെ സുഹൃത്തായിരിക്കണം അവര്. പിന്നെ ഒന്നിലും അവകാശബോധോ മിഥ്യാഹങ്കാരവും ഉണ്ടാവാൻ പാടില്ല. സുഖ ദുഃഖങ്ങളിൽ അവരെങ്ങനെയായിരിക്കണം? സമനില വരണം. സുഖം വന്നാൽ അവർക്ക് ഒരേ മനോഭാവം, ദുഃഖം വന്നാൽ അവർക്ക് ഒരേ മനോഭാവമായിരിക്കണം. ക്ഷമാശീലി ആയിരിക്കണം. പിന്നെ സദാ സംതൃപ്തനായിരിക്കണം. നിശ്ചിത ആത്മാവായി മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനെ കുറിച്ചാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ എന്താ പറയുന്നത്? മാത്സര്യം ഉണ്ടാവാൻ പാടില്ല, മക്കളോട് സുഹൃത്തായിരിക്കണം, പാടില്ല, വിദ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, സുഖ ദുഃഖങ്ങൾ സംഭാവനയോടെ ആയിരിക്കണം, ക്ഷമാശാലിയായിരിക്കും, കേന്ദ്രിതാത്മാവായിരിക്കും, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചതായിരിക്കും. അങ്ങനെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയണോടെ. ഇനി അടുത്തതിൽ എന്താ പറയണത്? യസ്മൻ നോദിജതേ ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷ മുക്തോ യാസാചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇപ്പൊ ഒരു വ്യക്തിനെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ ഏതൊരാളും അസ്വസ്ഥനാകുന്നില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും സമചിത്തതയോടെ ഇരിക്കുക. നമുക്കൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠ ഉണ്ടാകുന്നില്ലത്. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത, ഉപദ്രവങ്ങളില്ലാത്ത, മറ്റുള്ളവരെ ദുഃഖങ്ങള് സുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് നമുക്ക് ഭയോത്കണ്ഠകളൊക്കെ സമചിത്തനായിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുന്ന ഭഗവാൻ പറയാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളൊന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാനുവാത്തുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ സാധാരണ കർമ്മങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്ത, അതൊന്നും നമ്മൾ ചിന്തിക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്ന ക്രമങ്ങളല്ല നമ്മൾ നോക്കുന്നത്. പിന്നെ വിശുദ്ധനായിരിക്കണം, നിപുണനായിരിക്കണം, ഉത്കണ്ഠ ഉണ്ടാവാൻ പാടില്ല, വ്യഥ ഉണ്ടാവാൻ പാടില്ല, പിന്നെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനായിരിക്കണം. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ യോന കൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എന്നെ അത്യന്തം പ്രിയപ്പെട്ടവനാണ്. സന്തോഷിക്കുന്നില്ല, സന്തോഷം വന്നാൽ, ദുഃഖം വന്നാൽ ദുഃഖിക്കുന്നില്ല, ദേഷ്യം കാട്ടുന്നില്ല, ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ലാത്തൊരു ഭക്തൻ. ശുഭം വന്നാലും അശുഭം വന്നാലും അതൊക്കെ ത്യജിച്ചവനായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണത്. അതായത് ഏതൊരു സാഹചര്യത്തിലും അതിനൊക്കെ എന്താണ് ഒഴിവാക്കാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ശത്രുച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, കീർത്തി എന്നീ ദ്വന്ദ്ങ്ങൾ ഒരേ വിധം
കൈക്കൊള്ളുകൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ എങ്ങനെയാണ് ശത്രുക്കളെ മിത്രങ്ങളെ സമഭാവനയോടെ കാണുക. മാനവും അപമാനവും വന്നാലും, ശീതവും ഉഷ്ണവും വന്നാലും, സുഖവും ദുഃഖവും വന്നാലും, ആദരവും അനാദരവ്, യശസ്സും കീർത്തി, ഇതൊക്കെ ദ്വന്ദ്ങ്ങളാണ്. ഈ ദ്വന്ദ്ങ്ങളൊക്കെ എങ്ങനെ കാണണം? ഒരേപോലെ തന്നെ കാണാം. പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കാം. സത്സംഗത്തിൽ മാത്രം ബന്ധപ്പെടാൻ അസത്ത് സംഘത്തില് നിന്ന് മുക്തനായിരിക്കുക. പിന്നെ മൗനിയായിരിക്കണം. പിന്നെ തന്നെ ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിട്ടുള്ള വ്യക്തി. ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നിവിടെ ഭഗവാൻ ഇവിടെ പറയാണ്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധധാന മത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് ആശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാനെ എങ്ങനെ ചെയ്യുന്ന പറഞ്ഞാൽ ഭഗവാന്റെ നാശരഹിതമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത ഭക്തിയുത സേവന മാർഗത്തെ പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കി മാറ്റിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുമെന്ന് ഭഗവാൻ പറയണം. അപ്പൊ നാശരഹിതമാണ് എന്ത്? ഭക്തിയുടെ സേവനം. അതിനെ പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ വിശ്വാസത്തോടെ പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഭക്തൻ എങ്ങനെയാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുന്ന ഭഗവാൻ പറയാണ്. ഇവിടെ നമുക്ക് അംബരീഷ് മഹാരാജാവിന്റെ കഥയൊക്കെ ഉണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിലൊക്കെ ലെവൽ 2 കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് അത്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ, അതായത് ഭക്തിയില് നമുക്ക് എന്താ പറയാ, നമുക്ക് ദേഷ്യത കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കണം. അതൊക്കെ നമുക്ക് അതിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള വ്യക്തികളാണ് ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടവരെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അതായത് എന്ത് ചെയ്യണം? പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭക്തിയുടെ സേവനം മാർഗം പിന്തുടരുന്ന ഭക്തന്മാര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയണം. അപ്പൊ കുറെ പറയുന്നുണ്ടല്ലേ ഭക്തന്മാരിലെ, എങ്ങനെയാണ് ഭക്തന്മാരുടെ ഗുണങ്ങൾ, അപ്പൊ എങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് ഒരു 3-4 ശ്ലോകങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അത് വായിച്ചാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവര്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വച്ചാകൽപതരുപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരബ്രഹ്മാനന്ദേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. ഏതാണ് ഒന്നാമത്തെ ചോദ്യം? ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണതയുള്ളവർ ആരാണ്? വ്യക്തി രൂപത്തിൽ ദൃഢവിശ്വാസത്തോടെ സ്വീകരിക്കുന്നവരാണ് ഏറ്റവും ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ആരാധിക്കുക. വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവര്. ഭക്തിയോഗവും ജ്ഞാനയോഗവും, അത് പറഞ്ഞില്ലേ? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കി നിങ്ങള്. ഭക്തിയോഗം ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയോഗം എന്ന് പറഞ്ഞാല് പിന്നെ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം അല്ലേ മാതാജി? ഭക്തിയോഗം എന്ന് വെച്ചാല് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ സാധിക്കുന്നല്ലേ ഭക്തിയോഗം. അങ്ങനെ നമ്മള് ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ധ്യാനത്തെ കുറിച്ചവനെ എന്നിൽ ഉറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതായത് ഭക്തിയോഗം എന്ന് പറഞ്ഞാല് നേരിട്ട് നമുക്ക് ഭഗവാനെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടും ഭഗവാനെ എന്ത് ചെയ്തിട്ട് നാമം ജപിക്കും, പ്രസാദം കഴിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ നേരിട്ട് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ നേരിട്ട് നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ഭക്തിയോഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ലിഫ്റ്റിൽ പോണതും സ്റ്റെപ്പ് കയറി പോണതും തമ്മിൽ നമ്മൾ വ്യത്യാസം കണ്ടില്ലേ? അതാണ് ഭക്തിയോഗം. മറ്റുള്ള യോഗങ്ങളാണെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റില്ല. ഓരോ യോഗത്തിലൂടെ പോയിട്ട് അങ്ങോട്ട് കിടക്കില്ല. പക്ഷെ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ നമുക്ക് നേരിട്ട് സാധിക്കും. ഉറപ്പാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നുള്ളത്. രണ്ടാമത്തത് ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്തിന്? ആദ്യം നമ്മൾ ജ്ഞാനം നേടി ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾ എന്തിലേക്ക് ഭക്തിയിലേക്ക് കടക്കുന്നത് അല്ലെ. ആചാര്യൻ മുഖേന നമ്മള്
എന്നിട്ടാണ് നമ്മൾ എവിടേക്ക് കടക്കുന്നത്? ഭക്തിയിലേക്ക് കടക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് പിടിക്കും? അതിന് സമയം പിടിക്കും കുറെ അല്ലെ? അപ്പൊ ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗത്തിൽ നമ്മൾ ആദ്യം എന്താണ്? ജ്ഞാനം നേടിയതിനു ശേഷം ഭഗവാനെ പ്രാപിക്കാം. കടക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് സമയം പിടിക്കും. അത് നമുക്ക് ഉറപ്പില്ല. ആ ജ്ഞാനം നേടിയിട്ട് ജ്ഞാനികൾ ഭക്തിയിലേക്ക് എത്തണം നമുക്ക് ഉറപ്പില്ല. പക്ഷെ ഭക്തിയോഗത്തിലുള്ളവർ ഭഗവാനെ പ്രാപിക്കുന്നുള്ളത് ഉറപ്പാണ്. മനസ്സിലായോ? ഭക്തിയോഗം ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. അർച്ചാവിഗ്രഹത്തെ കുറിച്ച് പ്രഭുപാദർ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അവതാരമാണ്. പരമപുരുഷന്റെ അവതാരമാണ് ഭൗതികള് നമ്മുടെ കണ്ണുകൾ അതെ, നമ്മുടെ കൊണ്ട് കാണാൻ സാധിക്കുന്നത്. സാധിക്കാവുന്ന വിധത്തിലുള്ള ഈ ഭക്തികളില് നമുക്ക് കാണാൻ സാധിക്കുന്ന ഭഗവാന്റെ അവതാരമാണ് എന്ത്? അർച്ചാവിഗ്രഹം. അർച്ചാവിഗ്രഹത്തില് നമ്മൾ അർച്ചന നടത്തി കഴിഞ്ഞാൽ അത് ആർക്ക് തന്നെ എത്തും? ഭഗവാന് തന്നെ എത്തും. മറ്റൊരു ഉദാഹരണം നമ്മൾ എങ്ങനെ കണ്ടു? പോസ്റ്റ് ബോക്സ് വെച്ചാൽ അതിൽ ഇട്ടാലും അത് അടയ്ക്കും. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതാണ് അതിന്റെ ഉദാഹരണങ്ങൾ. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യാം? ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു എങ്ങനെയൊക്കെ ചെയ്യാൻ. ആദ്യം എന്താ പറഞ്ഞത് ഭഗവാൻ ചെയ്യാനായിട്ട്? കൂടി ഭക്തിയിലേക്ക് എത്താം, കൃഷ്ണബോധം പ്രചരിപ്പിക്കാം. നമ്മളോട് പറഞ്ഞു ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധി വ്യാപരിപ്പിക്കണം, ജപിക്കണം, ഭഗവാൻ നിവേദിച്ച് പ്രസാദം കഴിക്കണം അല്ലെ? അത് സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന് രണ്ടാമത്തത് നമ്മളോട് എന്താ പറയുക? പരിശീലനത്തിലൂടെ ആധ്യാത്മിക പുരോഗതി നേടണം. ഗുരുവിന്റെ അടുത്ത് പോയി നിബന്ധനകൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നാമം ജപിക്കലും ഇതൊക്കെ ചെയ്യലും അല്ലെ? അപ്പൊ അത് നമുക്ക് സ്വന്തം ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്തിനൊരു ഗുരുവിനെ കണ്ടുപിടിച്ചിട്ട് അതായത് നമ്മളൊരാള് നിയന്ത്രിക്കാനുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ആയിട്ട് ചെയ്യൂല. അപ്പൊ അതിന് വേണ്ടിട്ട് രണ്ടാമത്തെ പറഞ്ഞു ചിട്ടപ്പെടുത്താൻ വേണ്ടിട്ട് പ്രചരിപ്പിക്കും. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത കാര്യം എന്ത് പറഞ്ഞു നമ്മളോട്? മൂന്നാമത് സാമ്പത്തികമായിട്ട് സഹായിക്കാം. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഭക്തിയുടെ സേവനം ചെയ്യുക. അതാണ് സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കാം. അമ്പലം പണിയാൻ സഹായിക്കുക, ക്ഷേത്ര ഓഫീസുകൾ സഹായിക്കുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ചെയ്യാൻ സഹായിക്കുക. ഇനി അത് ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കാണ്. അത്രയൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അടുത്ത കാര്യം എന്ത് പറഞ്ഞു ഭഗവാൻ? സാമൂഹ്യ സ്ഥാപനങ്ങളെ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കാം. അങ്ങനെയും ഭഗവാനെ സാധിക്കും. നമ്മൾ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇതൊന്നും ചെയ്യാൻ സാധിക്കണേ ലാസ്റ്റ് എന്ത് പറഞ്ഞു ഭഗവാൻ? ജ്ഞാനം പരമാത്മ രൂപത്തെ ത്യാഗത്തിന് വൈകാതെ ശാന്തി ഉണ്ടാകുന്നു. അപ്പൊ ജ്ഞാനം നേടിയിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട്? ജ്ഞാനം പിന്നെ ധ്യാനിക്കാൻ പറ്റും. അപ്പൊ ധ്യാനത്തിലൂടെ പതുക്കെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ 5 കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ഏത് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയുത സേവനം നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്? അടുത്ത ശ്ലോകം എന്റേതെന്ന് വിചാരവും അഹങ്കാരമില്ലാത്തവരും കുറെ പോയിന്റുകൾ പറഞ്ഞു. 4-5 ശ്ലോകങ്ങൾ പറയുന്നുണ്ടല്ലേ എങ്ങനെയുള്ള ഭക്തനാണ് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്. കഴിഞ്ഞാൽ അതിന്റെ ദുഃഖമില്ലാത്തവൻ